ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ട്രിക്സാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ സ്കൂട്ടർ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ വണ്ടിയുടെ ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എങ്ങനെ ഓഫ് ചെയ്യും? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ വണ്ടി ഓഫ് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം ഇത് നമ്മുടെ കുറച്ച് പഴക്കമുള്ള നമ്മുടെ ആക്റ്റീവ സ്കൂട്ടറാണ്, ഹോണ്ട ആക്റ്റീവയാണ്. ഇപ്പോഴത്തെ വണ്ടികളൊന്നും അങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഇല്ല. കാരണം ഇത് കുറച്ച് പഴക്കം ചെന്നതുകൊണ്ടും നമ്മൾ താക്കോൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിച്ച് തിരിക്കുന്ന അങ്ങനെ അതായതുകൊണ്ട് അവിടുത്തെ ആ ഒരു പോയിന്റ് ലൂസ് ആയതുകൊണ്ടും ഗട്ടറിലൊക്കെ വീണ ടൈമിൽ ഒരിക്കൽ ഇത് ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഓട്ടത്തിൻ്റെ ഇടയിൽ. അപ്പം ആ ഒരു ടൈമിൽ അന്ന് ഞാൻ വണ്ടി ഓഫ് ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് പറഞ്ഞിട്ട് നമ്മൾ ബൈക്കുകളിലാണെങ്കിൽ ചാവി നഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. എങ്കിൽ പോലും നമ്മുടെ പഴയ ബൈക്കിലൊക്കെ ആണെങ്കിൽ പോലും ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ബൈക്കിലെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഗിയറിലിട്ട് ക്ലച്ച് വിട്ട് കൊടുത്താൽ മതി, വണ്ടി ചാടി നിന്നോളും വണ്ടി. പക്ഷേ അതുപോലെ ഇതേലെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഗിയർലെസ് ആണല്ലോ. നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല ഓഫ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പം എന്താണ്ട് വണ്ടിയുടെ ചാവി നഷ്ടപ്പെട്ടു പോയെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇപ്പം നമ്മൾ രണ്ടാമത് ചാവി മേടിച്ച് പറഞ്ഞാൽ അത് ടൈറ്റായിട്ടിരിക്കുകയാണ്, രണ്ടാമത് ചാവി ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഈ വണ്ടിക്ക് ഇപ്പോൾ ചാവിയില്ല, വണ്ടി ഓൺ പൊസിഷനിൽ തന്നെ ഇരിക്കുവാണെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വണ്ടി ഓഫ് ചെയ്യണം. വണ്ടി ഓഫ് ചെയ്യാൻ വേറെ സ്വിച്ചോ വേറെ ഒരു കാര്യമില്ല. നമ്മുടെ ബൈക്കിൻ്റെ പോലെ ഇവിടെ കിൽ സ്വിച്ചോ അല്ലെങ്കിൽ ഗിയർ ഇട്ട് ക്ലച്ച് പിടിക്കാനൊന്നും ഒരു ഓപ്ഷനില്ല. ഗിയർ ഇട്ടിട്ട് ക്ലച്ച് വിട്ട് കൊടുത്താൽ വണ്ടി ചാടി നിൽക്കുന്ന ഓപ്ഷനോ ഒന്നും കാര്യമില്ല. അപ്പം നമ്മൾ എങ്ങനെ വണ്ടി ഒന്ന് ഓഫ് ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് ഒരിക്കലും അത് സൈലൻസറിൽ തൊടാൻ പാടില്ല. നമ്മുടെ ഈ ചെരുപ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന ആ ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പ് കൊണ്ടുവന്ന് ആ സൈലൻസറിൻ്റെ ആ ഹോളിലോട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുക. അതിനുശേഷം വിട്ടു കൊടുക്കുക. കണ്ടോ, വണ്ടി ഓഫായത് കണ്ടോ, വണ്ടി ഓഫായി. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, ചാവി ഓൺ പൊസിഷനിൽ തന്നെ ആയിരിക്കുന്നത്. ഓഫ് ചെയ്ത് ഓൺ പൊസിഷനിൽ തന്നെ വണ്ടി ഓഫായി. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ അത്യാവശ്യഘട്ടത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു ട്രിക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വണ്ടിക്ക് മെക്കാനിക്കൽ സൈഡിൽ ഒരു ഇഷ്യൂ വരാൻ കാരണമാവും. അത് അങ്ങനെ നമ്മൾ സൈലൻസർ അടച്ചു പിടിച്ച് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ഗുഡ് ബൈ.